അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമുക്ക് റിയാക്ഷൻ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസിൽ ഇപ്പോൾ ട്രെൻഡ് കളിക്കുന്ന ഒരു കളർ ഗ്രേഡിങ്ങിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ്. ക്യാപ്കട്ട് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ വീഡിയോസിന് ഒരു കളർ ഗ്രേഡ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പക്കായിട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ അതേപോലെ ഫോളോ അപ്പ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ലാഗ് അടുപ്പിക്കണില്ല, വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ് ഞാനിവിടെ ക്യാപ്കട്ട് ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ക്യാപ്കട്ടിലേക്ക് ഞാൻ കളർ ഗ്രേഡ് സെറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു വീഡിയോ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഒരു വീഡിയോ ഒരു സെക്കൻഡ് പേജ് സൈഡിൽ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആ ഒരു ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, ഏകദേശം ഒരു സൺസെറ്റിൻ്റെ ഒരു ടൈമിൽ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പാണിത്. പിന്നെ അതും എല്ലാവരും സ്കൈയിലേക്ക് ചെറിയൊരു സൺസെറ്റിൻ്റെ ഒരു ആയതുകൊണ്ട് തന്നെ ചെറിയൊരു യെല്ലോ കളർ കാര്യങ്ങളൊക്കെ ആ ഒരു സ്കൈയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇതേപോലെ കളർ ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു സൺസെറ്റ് ടൈമിലോ അല്ലെങ്കിൽ സൺറൈസ് ടൈമിലൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് നല്ല രീതിക്കുള്ളൊരു കളർ ഗ്രേഡിൽ നിങ്ങൾക്ക് ആ റെഡ്ഡിഷ് കളറൊക്കെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കളർ ഗ്രേഡ് സെറ്റ് ചെയ്യുന്നതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ താഴത്തെ ടൂൾ ബോക്സിൽ നിങ്ങൾക്ക് അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ നിങ്ങൾ അവിടെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ മേലായിട്ട് നിങ്ങളുടെ ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ ആദ്യത്തെ ബ്രൈറ്റ്നസ് എന്നുള്ളതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഞാനിവിടെ -11 ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഇതിലേക്ക് ക്യാപ്കട്ടിലേക്ക് ആഡ് ചെയ്ത് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്ത കറക്റ്റ് എമൗണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ വീഡിയോക്ക് അനുസരിച്ചിട്ട് അതിൻ്റെ ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ വരുത്തണം. കാരണം ഞാൻ ആഡ് ചെയ്തിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ ആയിരിക്കില്ല നിങ്ങൾ വീഡിയോ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ തന്നെ. അപ്പോൾ ചെറിയ ലൈറ്റിലും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഞാൻ ചെയ്യുന്ന ടൂൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിച്ചിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ -ആണോ +ആണോ നോക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ അനുസരിച്ച് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ അതിനെ അതേപോലെ കറക്റ്റായിട്ട് നിങ്ങൾ അതിന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അവിടെ ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ബ്രൈറ്റ്നസ് ഇനി സെറ്റ് ചെയ്ത് തരാം. പിന്നെ അടുത്തത് വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ കോൺട്രാസ്റ്റ് ചെറിയതായിട്ടൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട് 5-ലേക്ക്. കോൺട്രാസ്റ്റ് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അടുത്തത് സാച്ചുറേഷനാണ്. അപ്പോൾ സാച്ചുറേഷൻ ഞാനിവിടെ ഒരു 16 ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാച്ചുറേഷൻ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ കളേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടി കളർ കൂടി കിട്ടും. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു വീഡിയോക്ക് സ്കൈയിലേക്ക് ചെറിയൊരു യെല്ലോ കളർ കാര്യങ്ങളൊക്കെ ഷെയ്ഡ് ഓൾറെഡി ഉണ്ട് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടി കൂടി കിട്ടും സാച്ചുറേഷൻ നിങ്ങൾ കൂട്ടി കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് എക്സ്പോഷറാണ്. എക്സ്പോഷർ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എക്സ്പോഷർ കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോക്ക് ലൈറ്റ്നസ് കാര്യങ്ങളൊക്കെ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ലൈറ്റ്നസ് കാര്യങ്ങളൊക്കെ കുറയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ എക്സ്പോഷർ ഞാൻ ജസ്റ്റ് ഒരു -13 ഞാനിവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. എക്സ്പോഷർ കുറച്ചിട്ട് പിന്നെ അടുത്തത് വരുന്നത് ഷാർപ്പനാണ്. അപ്പോൾ ഷാർപ്പന് കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോക്ക് ഒന്നുകൂടി ക്ലിയർ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കൂടി കിട്ടും. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഷാർപ്പനി കൂട്ടി കൊടുക്കരുത്. അപ്പോൾ വീഡിയോ ഒന്ന് ബോറാവാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 10-13 റേഞ്ചിലേക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷാർപ്പനി നിങ്ങൾ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കൂട്ടി കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്ന രണ്ട് ടൂളാണ് HSL എന്നുള്ളത് പിന്നെ ഗ്രാഫ് എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് അവസാനത്തേക്ക് മാറ്റി വെക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത കഴിഞ്ഞ ടൂളാണ് ഹൈലൈറ്റ് ഷേഡോ ടെമ്പ് ഹ്യൂ എന്നുള്ളത്. അപ്പോൾ അതിൽ ഹൈലൈറ്റ് നമുക്ക് വേണ്ടത് -C ആണ് വേണ്ടത്. അപ്പോൾ ഹൈലൈറ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന ഒരു കളേഴ്സ് കാര്യങ്ങളൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കിട്ടും ഹൈലൈറ്റ് കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ ഹൈലൈറ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത് ഷേഡോസ് ആണ്. അതേപോലെ തന്നെ ഷേഡോസ് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെമ്പറേച്ചർ വരുന്നുണ്ട്. ടെമ്പറേച്ചർ ഞാൻ ചെയ്യുന്നത് കൂട്ടി കൊടുക്കണം. അപ്പോൾ ടെമ്പറേച്ചർ കൂട്ടി കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോക്ക് ഒരു യെല്ലോ കളർ കയറി വരും, വാം കളർ. അത് കഴിഞ്ഞാൽ അടുത്തത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു ടൂൾ വരുന്നത് ഹ്യൂ ആണ്. അപ്പോൾ ഹ്യൂ ഞാനിവിടെ +C ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ കളർ ഗ്രേഡിലേക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമ്മളോട് അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൽ രണ്ടാം കൂടി ചെയ്യേണ്ടത് ഒന്ന് ഗ്രാഫും പിന്നെ ഒന്ന് HSL എന്നുള്ളതും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് HSL ആണ്. അപ്പോൾ HSL-ൻ്റെ ഒരു ഓപ്ഷൻ നിങ്ങൾ അവിടെ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് കളർ മേലെ ഇങ്ങനെ ഒരു റൗണ്ടിൽ കാണിക്കും. അത് റൗണ്ടിൽ താഴായിട്ട് നിങ്ങൾക്ക് അവിടെ യൂ ലുമിനസ് സാച്ചുറേഷൻ മറ്റു 3 ഓപ്ഷൻസും ഉണ്ടാവും നിങ്ങൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ടതിൽ ഏറ്റവും ആദ്യത്തെ റെഡ് കളറായിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലെ സാച്ചുറേഷൻ ഞാൻ ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് ഓറഞ്ച് കളറാണ്. അപ്പോൾ ഓറഞ്ച് കളറിൻ്റെ ഞാൻ ചെയ്യുന്നത് അതിൻ്റെ ഹ്യൂ ഞാൻ ഫുള്ളായിട്ട് -C ചെയ്ത് കൊടുത്തിട്ട് അതിന് സാച്ചുറേഷൻ ഒന്ന് ചെറുതായിട്ട് കൂട്ടി കൊടുത്തു. പിന്നെ അതിൻ്റെ ലുമിനസ് ഞാൻ ഒന്ന് ചെറുതായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് യെല്ലോ കളറാണ്. അപ്പോൾ യെല്ലോ കളറിൻ്റെ ഹ്യൂ ഞാൻ നേരത്തെ ചെയ്തപ്പോൾ തന്നെ ഹ്യൂ ഫുള്ളായിട്ട് -C ചെയ്തു. ലുമിനസ് ഞാൻ ചെറുതായിട്ട് കുറച്ചു. സാച്ചുറേഷൻ ഞാനൊന്ന് കൂട്ടി കൊടുത്തു. പിന്നെ ഗ്രീൻ ഇല്ല. പിന്നെ വരുന്നത് ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ സ്കൈ ബ്ലൂ ആ ഒരു കളറിൻ്റെ ഞാൻ സാച്ചുറേഷൻ ഫുള്ളായിട്ട് -C ചെയ്ത് കൊടുത്തു. പിന്നെ ആ ഒരു സ്കൈ ബ്ലൂ കഴിഞ്ഞിട്ട് അടുത്തൊരു ബ്ലൂ കളറിൻ്റെ ഞാൻ ചെയ്യുന്നത്
സാച്ചുറേഷൻ ഫുള്ളായിട്ട് മൈനസ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല ഒരു സെക്കൻഡ് ലാസ്റ്റ്, പിന്നെ ഒരു ബ്ലൂ കഴിഞ്ഞിട്ടില്ല ഒരു സെക്കൻഡ് ലാസ്റ്റിന്റെ ഒരു കളറിന്റെ സാച്ചുറേഷൻ ഞാൻ ഫുള്ളായിട്ട് മൈനസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഏറ്റവും ലാസ്റ്റ് ഒരു കളറിന്റെ അതിന്റെ ഹ്യൂ ഞാൻ ഫുള്ളായിട്ട് പ്ലസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ലുമിനേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ എച്ച്എസ്എല്ലിന്റെ ഓപ്ഷൻസിൽ കളേഴ്സിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത് ചെയ്യുന്നത് ഇനി ഗ്രാഫിൽ നമ്മൾ അതിന്റെ കളർ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ ഗ്രാഫിന്റെ ഒരു ഓപ്ഷൻ നിങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇന്റർവേസ് അവിടെ കാണിക്കുക. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാം മേലെ വൈറ്റ്, റെഡ്, പിന്നെ ഗ്രീന്, ബ്ലൂ, അങ്ങനെ കുറച്ച് കളേഴ്സ്. അപ്പൊ ആ ഒരു കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഗ്രാഫ് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഞാനിവിടെ വൈറ്റിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഇതേ ഒരു ഓർഡർ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങളൊരു നിങ്ങൾ ആഡ് ചെയ്തിട്ട് വീഡിയോ അനുസരിച്ച് അപ്പൊ ഞാൻ കറക്റ്റ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ കറക്റ്റ് ലൈൻ നിങ്ങൾ അതേപോലെ തന്നെ വെക്കണം എന്നില്ല. എന്നെ ആദ്യം പറഞ്ഞു വീഡിയോസിന്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്, കളറിൽ നിങ്ങൾ ഇതേപോലെ ചെയ്തതിന് മാറ്റം വരുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ അനുസരിച്ച് അതേപോലെ സെറ്റ് ചെയ്താൽ മതി. ഇപ്പൊ നമ്മൾ ഗ്രാഫ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത് ചെയ്യുന്നത് ഇതിലേക്ക് ഒരു ഫിൽട്ടർ ആഡ് ചെയ്യലാണ്. അപ്പൊ ഫിൽട്ടർ ആഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ താഴത്തെ ടൂൾ ബോക്സിൽ ഒരു ഫിൽട്ടർ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഹവായി എന്ന നെയിമുള്ള ഒരു ഫിൽറ്റർ ഉണ്ടാവും. ആ ഒരു ഫിൽറ്റർ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ വീഡിയോ അനുസരിച്ച് ചെറുതായിട്ട് അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ആഡ് ചെയ്ത വീഡിയോ അഡ്ജസ്റ്റ്മെന്റ് ഈ ഫിൽറ്ററും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു വീഡിയോ കളർ ഗ്രേഡ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഗ്ലോ എഫക്ട് സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എഫക്ട് പോയിട്ട് അവിടെ നിങ്ങൾക്ക് ഫ്ലാഷ് വൈബ്രേഷൻ എന്നുള്ള ഒരു വീഡിയോ എഫക്ട് ഉണ്ടാവും. ആ വീഡിയോ എഫക്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് പോയിട്ട് നിങ്ങൾ അതിലെ അറ്റ്മോസ്ഫിയർ എന്നുള്ളത് നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് നിങ്ങൾ കൂട്ടി കൊടുക്കുക. പിന്നെ അത് നിങ്ങൾക്ക് ഏറ്റവും താഴായിട്ട് സ്പീഡ് എന്നുള്ള അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. നിങ്ങൾ ഫുള്ളായിട്ട് മൈനസ് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും മേലത്തെ കളർ നിങ്ങളൊരു 50% അടുത്തേക്ക് നിങ്ങൾ ആക്കി കൊടുക്കുക. പിന്നെ അതിന്റെ റേഞ്ച് ഗ്ലോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചെറിയ ഗ്ലോ എഫക്ട് കൂടി നിങ്ങളൊരു വീഡിയോയിലേക്ക് ആ ഒരു കളർ ഗ്രേഡിലേക്ക് നിങ്ങളുടെ സെറ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു എഫക്ട് കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കളർ ഗ്രേഡിന്റെ ഒരു ട്യൂട്ടോറിയൽ കൂടെ ഫിനിഷിംഗ് ആവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ മനസ്സിലായില്ലെന്ന് വിചാരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ, അതുപോലെ ഇതുപോലത്തെ വീഡിയോസിനെ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ കാണാം. ബൈ.